പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ത്യയുടെ അതിപ്രഹരശേഷിയുള്ള ഒരു അറ്റാക്കിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാം വളരെ സന്തോഷത്തോടെ കണ്ട ന്യൂസ് ആയിരുന്നു. പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം. നമ്മളൊക്കെ ഇന്ത്യയിലെ ഓരോ ദേശസ്നേഹികളായ ഇന്ത്യക്കാരെയും സംബന്ധിച്ചിട്ടും അതൊരു സന്തോഷത്തിന്റെ നിമിഷമാണ്. നമ്മൾ ഒരിക്കലും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ ചെയ്യുന്നത് നല്ലത്. തീവ്രവാദ പ്രവർത്തനങ്ങളെയും ഭീകരവാദ പ്രവർത്തനങ്ങളെയും തുടച്ചു നിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യൻ ആർമിയുടെ ചുണക്കുട്ടികൾ ചേർത്ത് നടത്തിയ ആ ഒരു മറുപടി, അത് പഹൽഗാമിന്റെ പാവപ്പെട്ട 26 സഹോദരങ്ങൾ മരണപ്പെട്ടതിനുള്ള അല്ലെങ്കിൽ രക്തസാക്ഷികളായതിനുള്ള മറുപടിയാണ്. ഈ തരത്തിൽ ഇനിയും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഇന്ത്യ തക്കതായ മറുപടി തന്നെ സ്പോട്ടിൽ തന്നെ കൊടുക്കുകയും തന്നെ ചെയ്യും. ജയ് ഹിന്ദ്.